നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മുഖത്ത് വരണം മുഖക്കുരു മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും. മുഖക്കുരു വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ കുഴി കുഴി ഉണ്ടാവും, ചെറിയ കുഴി കുഴികളായിട്ട്. അതൊക്കെ മാറാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടിപ്സുമായിട്ടാണേ ഇത്. ഞങ്ങൾക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിരിക്കും, കാരണം അവർക്കാണ് കൂടുതൽ മുഖക്കുരു വരാറ്. അപ്പോൾ ഞങ്ങളിത് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ മുഖക്കുരു കുറവ് കിട്ടുകയും ചെയ്യും. മെല്ലെ മെല്ലെ അത് നിങ്ങൾക്ക് ഒരുപാട് കുരുക്കളുള്ള കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ അത് സ്ഥിരം യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് മാറിക്കിട്ടും. അതുമാതിരി കുഴി വന്നിട്ടുണ്ടെങ്കിൽ കുഴിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണേ. അപ്പം ചെറുപ്പത്ത് മുഖക്കുരു വന്നതിൻ്റെ കുഞ്ഞു കുഞ്ഞു കുഴികളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതൊന്നുമില്ല. അതിന് പറ്റിയ നല്ല റെമഡിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയാലോ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടത് നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ട്, എൻ്റെ പേര് ദീപ എന്നാണേ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യ ആവശ്യം വിറ്റാമിൻ സി ക്യാപ്സ്യൂളാണ് നമുക്ക് ആദ്യ ആവശ്യം. ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും, 10-25 rupees കൊടുത്ത ഒരു അട്ട നിറച്ച് കിട്ടും. ഞാൻ വാങ്ങി വയ്ക്കുമ്പോൾ കുറച്ച് 2-3 അട്ടയൊക്കെ വാങ്ങി വയ്ക്കുന്നതാണ്. ഇനി ഇതാണ് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാനിതെന്താ ചെയ്തതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ, ഞാനൊരു ഉച്ച ആകുമ്പോഴേ ഇത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിറ്റാമിൻ ഈ ക്യാപ്സ്യൂൾ ഒരെണ്ണം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരായിട്ടു പൊടിക്കാൻ നിന്നില്ല. അപ്പോൾ അത് കുതിർന്ന് നല്ലപോലെ വെള്ളം പോലെ ആയിട്ട് ഞാൻ കൈ വെച്ച് ഒന്ന് ഇതാക്കിയപ്പോഴേക്കും അത് മൊത്തം ചാലിച്ച് വന്നു. അത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് പൊടിച്ചെടുക്കുകയും ചെയ്യാം. ഞാൻ പക്ഷേ എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഇത് നമുക്ക് ഇത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ആ വിറ്റാമിൻ ഈ ക്യാപ്സ്യൂളിൻ്റെ ഒരെണ്ണാണിത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെയായി കേട്ടോ, ഉച്ചയ്ക്ക് ഒഴിച്ച് വെച്ചതാണേ. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ ആര്യവേപ്പിലയില്ലേ, നമ്മുടെ കഴിക്കണ വേപ്പിൻ്റെ ഇല, നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും, ആ വേപ്പിൻ്റെ ഇലയാണ് ആവശ്യം. ഇത് നമുക്കിതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇപ്പോഴേക്ക് യൂസ് ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് മതി. ഞാനിപ്പോൾ ഇതാ ഒരു അര സ്പൂണ് ആര്യവേപ്പിൻ്റെ ഇല പൊടിച്ചതിട്ടു. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങണമെന്ന് ആവശ്യമൊന്നുമില്ല. ശരിക്കും നമ്മുടെ വീട്ടിലുള്ള പൊടി ഇലയില്ലേ, ഇപ്പോൾ മഴക്കാലമായ കാരണം പറ്റില്ല, ചൂടുകാലത്ത് അതൊന്ന് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നല്ല നൈസായിട്ടുള്ള ചെല്ലട വെച്ചിട്ട് അരിപ്പില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ചായയുടെ അരിപ്പില്ലേ, അത് വെച്ച് ചെലിച്ചിട്ട് എടുത്ത് വെച്ചു കൊണ്ട് പറഞ്ഞാൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. പച്ചക്ക് അരച്ചിട്ടും യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇതിനൊന്നും സൗകര്യമില്ലാത്തവരാണെന്ന് വെച്ചാൽ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ ഞാൻ വാങ്ങിയ പോലെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുഖക്കുരു വരാതിരിക്കാനും വന്നത് മാറാനും മെല്ലെ മെല്ലെ നമ്മുടെ മുഖക്കുരു വന്ന പാടുകളും കുഴികളൊക്കെ ഇല്ലേ, ഇതൊക്കെ മെല്ലെ മെല്ലെ മാറ്റിത്തരും. പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് ഈ കുഴികൾ മാറ്റിയെടുക്കാൻ പറ്റില്ല, പക്ഷേ മുഖക്കുരുവിൻ്റെ ആ ഒരു കാഠിന്യം കുറച്ച് കൊണ്ടുവന്ന് അത് പൂർണ്ണമായും മാറ്റിത്തരാം. മുഖക്കുരു പൂർണ്ണമായും മാറ്റിത്തരാം. അരിവേപ്പിലയ്ക്ക് നല്ലൊരു എന്താ കഴിവാണ്. പിന്നെ എന്താ പറയുക, മുഖക്കുരു വന്ന പാടുകൾ മാറ്റിത്തരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യം വേറൊന്നുമല്ല, ഇതും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇവിടെ പൊടിച്ച് എടുത്തു വെച്ചിട്ടുണ്ട് ഇത്. പിന്നെ നമ്മുടെ റോസാപ്പൂവിൻ്റെ ഇതൾ ഉണക്കി പൊടിക്കില്ലേ, അതാണേ. അത് നമുക്ക് അതേ അളവിൽ രണ്ടും സമ എടുക്കുക, രണ്ടും അര അര സ്പൂൺ എടുക്കുക. ഇത് നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനും നല്ല കളറ് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരുത്ത പ്രശ്നങ്ങൾ മാറ്റി നല്ല അടിപൊളിയാക്കി നല്ല മിനുസാക്കി നല്ല അടിപൊളിയാക്കി കൊണ്ടുവരാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോൾ റോസാപ്പൂ കിട്ടിയാലും ഉണക്കി പൊടിച്ച് ഇവിടെ വയ്ക്കും, അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ട് ഇത്. പിന്നെ ഇത് ഓൺലൈനിൽ വാങ്ങി നല്ല നൈസ് പൊടിയാണേ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിറ്റാമിൻ സി ക്യാപ്സ്യൂൾ എന്തിനാണെന്ന് വെച്ച് കൊണ്ടുവന്നു നമ്മുടെ മുഖത്ത് പെട്ടെന്നൊരു ഗ്ലോ കൊണ്ടുവരാൻ നല്ലൊരു കളറ് കൊണ്ടുവരാൻ അത് സഹായിക്കും. നമ്മുടെ ഈ മുഖക്കുരു വന്ന കുഴികളും കറുത്ത പാടുകളും കുത്തു കുത്തുണ്ടാവില്ലേ, അതൊക്കെ എന്താ പെട്ടെന്ന് അത് ലൈറ്റാക്കിയിട്ട് നമ്മുടെ ഫേസിൻ്റെ ആ ഒരു കളറ് കൊണ്ടുവരാനും ഫേസിൻ്റെ കളർ കൊണ്ടുവരാൻ മാത്രമല്ല ഫേസ് ഒന്ന് ഗ്ലോ കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ കിട്ടും, ഇത് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അല്ല ഒഴിക്കണത്, ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കണത് എന്താ ഒലിവ് ഓയിലാണ്. ഒരു 2-3 drops ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ എന്താ പറയുക, മുഖം ഒന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഓയിലി സ്കിന്നാണെന്നുണ്ട് വെച്ചാൽ ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഓയിൽ കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ ആര്യവേപ്പില ചില സമയത്ത് ഒരു ഡ്രൈനെസ് തോന്നാറുണ്ട്, എൻ്റെ ഡ്രൈ സ്കിന്നൊന്നും അല്ല. പിന്നെ ഇന്ന് ഞാൻ തലയിൽ നിറച്ച എണ്ണ ഒഴിച്ചിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇന്നിപ്പോൾ മുഖം അങ്ങനെ ഡ്രൈ ഒന്നല്ല, ഓയിലി ഓയിലിയെ കണ്ടു മുഖമൊക്കെ ഓയിലി ഓയിലി കഴുകിയിട്ട് വന്നതാണ് ഞാൻ പറയാൻ. നല്ലോണം വയർക്കുണ്ട്, നല്ല ചൂട് വേണം ഇവിടെ. പിന്നെ എന്താ പറയുക, മുടി ഇന്ന് വെട്ടി, അപ്പോൾ മുഖത്ത് മുടിയൊക്കെ ഒന്ന് വെട്ടിയപ്പോൾ എണ്ണയൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് അങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണത്. പിന്നെ ഓൾറെഡി ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മുടിയൊക്കെ പോയി, നിറച്ച് മുടി ഉണ്ടായിരുന്നു തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എന്താ മുടിയെല്ലാം നല്ലോണം മണ്ടേന്ന് വരെ പെറിഞ്ഞു വീണ്, കൊഴിഞ്ഞു പോവുക പൊട്ടിപ്പോവുക നല്ല അതെല്ലാം ഉണ്ട്. അതുപോരാതെ മണ്ടേന്നേ പെറിഞ്ഞ് പെറിഞ്ഞ് പോവുകയാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. എത്ര ശ്രദ്ധിച്ചിട്ടും എനിക്ക്, നിങ്ങൾ ആരെങ്കിലും നല്ലൊരു റെമഡി ഇത് കാണുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരണേ, അത്രയും ബുദ്ധിമുട്ടായി. ഈ ക്ലോറിൻ കലർന്ന വെള്ളമാണ് ഇവിടെ, അതുകൊണ്ടാണെന്ന് എല്ലാവരും പറയണത്, എല്ലാവരുടെയും പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനെല്ലാം പറ്റി എന്തെങ്കിലും റെമഡി ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നെ. ഈ ക്ലോറിൻ കലർന്ന വെള്ളത്തിൽ കുളിക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇട്ടാൽ ക്ലോറിൻ്റെ ആ ഒരു ഇത് മാറിക്കിട്ടുമോ, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മിക്സി എടുക്കുന്നത് വെള്ളമാണ് കേട്ടോ, നമ്മൾ സാധാരണ പച്ചവെള്ളം. നിങ്ങൾക്ക് ഇതിലേക്ക് തക്കാളി ജ്യൂസോ എന്താ പറയുക റോസ് വാട്ടറോ മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ പക്ഷേ വെള്ളം എടുത്തു എന്ന് മാത്രം. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം ഞാനിത് കൈ വെച്ച് തന്നെയാണ് ഇളക്കി ഇതാക്കുന്നത്. ഇപ്പം ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്ത് ഉപയോഗിക്കുമ്പോഴും ഒരു എന്താ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ചെവിയുടെ സൈഡിലോ കവിളിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും നിങ്ങളിതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ഒരു തോണ്ടൊന്ന് വെച്ച് കൊടുത്ത് നോക്കുക, ചൊറിച്ചിലോ അലർജിയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതില്ലെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ, എന്ത് ചെയ്യണമെങ്കിലും. ഞാനിപ്പോൾ എല്ലാ വീഡിയോയിലും ചിലപ്പോൾ എനിക്കിത് പറയാൻ പറ്റിയെന്ന് വരില്ല. ഇത് കാണുന്നവരാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ എന്ത് തേച്ചാലും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള സ്കിൻ ഉണ്ടാവും, അവരോടാണ് പ്രത്യേകം പറയണത്. എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ നമുക്ക് ചിലതൊക്കെ അറിയാമല്ലോ, ഇന്നത് നമ്മുടെ മുഖത്തേക്ക് പറ്റില്ല എന്ന്, അങ്ങനെയുള്ളത് ഞാൻ തേക്കില്ല. എനിക്ക് പരമാവധി പറ്റാത്ത സാധനമാണ് എന്നുണ്ടെച്ചാൽ ഞാനത് ചെയ്ത് കാണിച്ചു തരാറുമില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ അറിഞ്ഞ് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇത് തേക്കുകയാണേ. കവിളിലൊക്കെയാണ് നമുക്ക് ഇങ്ങനെ കുഴി ഉണ്ടാവുക, അവിടെയൊക്കെ നല്ല കട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുക്കണേ. ഇപ്പം നമുക്ക് മുടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇത് മുഖക്കുരു വന്ന പാടുകളും കുഴികളും മുഖക്കുരു വരാതിരിക്കുന്നു മാത്രമല്ല, മുഖത്തിന് നല്ലൊരു കളർ കൊണ്ടുവരാൻ കൂടി നിങ്ങളെ സഹായിക്കും. ചിലവർ പറയാറുണ്ട് കമൻറ്റ് വഴിയൊക്കെ, ആദ്യമൊക്കെ നല്ല കളർ ഉണ്ടായിരുന്നു, ഇപ്പോൾ കളറൊക്കെ പോയി, എന്താ ചെയ്യുക, പഴയ കളർ തിരിച്ചു കൊണ്ടുവരാമെന്ന്. ഞാനും അതേ അവസ്ഥയിലായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോ കൊടുത്ത് നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പിഗ്മെൻറ്റേഷനും കരുവാളിപ്പും വന്ന് എൻ്റെ മുഖം കാണാനൊരു കോലില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെന്നാ പറയുക, അത്രയും ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ മുഖത്തിൻ്റെ ശോചനീയ അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം എനിക്ക് സന്തോഷം കേട്ടോ, അതൊക്കെ ഒരുവിധമൊക്കെ മാറി, മുക്കാൽ ഭാഗവും മാറി എന്ന് തന്നെ പറയുക. ഇനി കുറച്ചും കൂടി ആ ചുണ്ടിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉള്ളത്, അതും ഞാൻ മാറ്റിയെടുക്കും. കാരണം അത് മെലാസ്മയ്ക്ക് പോയി, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ മുഖത്ത് മൊത്തം തേച്ചു. ഇത് നമുക്ക് കഴുത്തിലൊക്കെയും തേക്കാം കേട്ടോ, കഴുത്തത്ത് ആ പാട് കറുപ്പ് ഇതുണ്ട് വെച്ചാൽ അതൊക്കെ മാറിക്കിട്ടും. എൻ്റെ കഴുത്ത് നിങ്ങൾ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് കണ്ടതായിരിക്കും, നല്ല കറു കറുന്നതിനായിരുന്നു കേട്ടോ. ഓരോ റെമഡിയും ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട് നിങ്ങൾ കഴുത്തിലും കൂടി ചെയ്യണമെന്ന്. നാട്ടിൽ പോയതിന് ശേഷം ഒന്നും ചെയ്യാതെ കഴുത്ത് ഇങ്ങനെ ഒരുമാതിരി ആയതാണ്. കഴുത്ത് മാത്രമല്ല മുഖവും, നിങ്ങൾക്കിപ്പോൾ ഒരു മാസം മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാട്ടിൽ പോയി വന്ന സമയത്ത് ഞാൻ എൻ്റെ മുഖം എങ്ങനെ ഉണ്ടായിരുന്നു, നാട്ടിൽ പോയിട്ട് ഒന്നും ചെയ്യാതെയും അവിടുത്തെ ആ ഒരു വയർപ്പും ഇതൊക്കെ കൂടി എൻ്റെ മുഖം വല്ലാതെ ആയിണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ മാറ്റിയെടുത്തു, ഞാനൊരു മാസം ആയി. ഇപ്പോൾ ഞാനൊരു 10 ദിവസം കൊണ്ടൊക്കെ അതൊക്കെ മാറ്റിയെടുത്തു. ഞാനൊരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സിറം, അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇപ്പോഴും തേച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. രാവിലെ മുഖം കഴുകി കഴിഞ്ഞാൽ പല്ല് തേച്ച് കഴിഞ്ഞതും ബ്രഷ് ചെയ്തതും ഞാൻ വന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു ടോണറുണ്ട്, അതും എടുത്ത് ഉപയോഗിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് അത് മുഖത്ത് നല്ലപോലെ ഇതായി പോയതിന് ശേഷം ഞാൻ സിറം എടുത്ത് ഉപയോഗിക്കും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിനായിട്ട് ഞാനിപ്പോൾ ചെയ്യണത്. പിന്നെ ദിവസവും ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരണോ. ഇപ്പോൾ 2-3 ഫേസ് പാക്കൊന്നും ഉപയോഗിക്കണില്ല, ചില സമയത്ത് എനിക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കാറുണ്ട്, സത്യമാണ് കേട്ടോ. ചില സമയത്ത് ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്, ഒരാഴ്ച തേച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് നോക്കാറിപ്പോൾ. അപ്പോൾ മുഖത്തിന് നല്ല വ്യത്യാസം വരുന്നുണ്ട്, കാരണം ഇത്രയും ഞാൻ ചെയ്യല്ലേ.
പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ് വെച്ചാൽ ആ ടോണർ സെറുവാണ് എൻ്റെ മുഖത്തിന് ഇത്രയും മാറ്റിയെടുത്തത് കേട്ടോ. ഇപ്പോൾ ശരിക്കും നല്ല കളർ വന്നിട്ടുണ്ട് ഞാൻ ആ ഒരു പൊട്ടറ്റോടെ സീറം തേക്കാൻ തുടങ്ങിയതിന് ശേഷം അത്രയ്ക്ക് റിസൾട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾ ഒന്ന് അത് കയറി നോക്കിയിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചെയ്താൽ മതി, നിങ്ങളുടെ ഈ മുഖം മാറ്റി മറിക്കാതെ നല്ലൊരു, നമ്മൾ ഇത്രയും പണം കൊടുത്തിട്ട് 800, 900, 1000 ഒക്കെ രൂപ കൊടുത്തിട്ട് നമ്മൾ സിറം വാങ്ങണേക്കാളും നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഈ സിറം ഉണ്ടാക്കുന്നത്. മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറുന്നുണ്ട്, അതുമാതിരി വെയിലേറ്റ കരുവാളിപ്പം മാറുന്നുണ്ട്, അതുപോലെ തന്നെ മുഖക്കുരി വന്ന പാടുകളും മാറുന്നുണ്ട് അത് തേക്കുമ്പോൾ. അതുപോലെ മുഖക്കുരി ഇപ്പോൾ എനിക്ക് വരണേ ഇല്ല, അല്ലെങ്കിൽ വരാറുണ്ടായിരുന്നു, അപ്പോൾ അത് വരണേ ഇല്ല. മുഖത്തിന് നല്ല കളറും വരും, അത്രയും ഗുണമാണേ. വെറും ഒരു ഉരുളക്കിഴങ്ങ് വെച്ചാണ് ഞാൻ ആ സിറ ഉണ്ടാക്കിയത്, നിങ്ങളൊന്ന് കണ്ട് നോക്കണേ. അത്രയും എനിക്ക് റിസൾട്ട് കിട്ടുകയാണ് ഞാൻ പിന്നെയും പിന്നെയും പറയാം. ഒരു മാസത്തോളമായി ഞാനിപ്പോൾ അത് ഇതിൽ വീഡിയോ ഇട്ടിട്ട് തോന്നുന്നുണ്ട്, ഒരു മാസത്തിൻ്റെ അടുത്തായുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ തേച്ചുകൊണ്ടിരിക്കേണ്ടത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനിപ്പോൾ 3 വട്ടം ആ സിറ ഉണ്ടാക്കി, എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും, ദിവസവും 2 നേരവും 3 നേരവും ഒക്കെ ഉപയോഗിക്കും കേട്ടോ. ഞാൻ എപ്പോഴും മുഖം കഴുകണ വെച്ചാൽ അപ്പോൾ അത് എടുത്ത് തേക്കും. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം കഴുകിക്കളയാം. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക നമുക്ക്, അതിന് ശേഷം കഴുകിക്കളയാം. ഇപ്പം 15 മിനിറ്റ് ആയിട്ട് ഞാൻ മുഖം കഴുകിയെടുത്തിട്ട് എനിക്കിതിൻ്റെ റിസൾട്ട് കാണിച്ചുതരാം കേട്ടോ. ഇപ്പം ഞാൻ മുഖം നല്ലപോലെ കഴുകിയിട്ട് വന്നു, നല്ല ഒരു ഗ്ലോയാണ് കിട്ടിയേക്കണത്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വിറ്റാമിൻ സി ചേർക്കുന്നുണ്ട്, അതുമാതിരി തന്നെ നമ്മുടെ റോസാപ്പൂവിൻ്റെ അതെല്ലാം ഉണക്കി പൊടിച്ചതുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടണത്. ഇപ്പോൾ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലുള്ള ഇതും ഇതും നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ ആ സമയത്ത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി, അത്രയ്ക്ക് വ്യത്യാസമാണ് മുഖത്തിന്. നല്ല വ്യത്യാസമുണ്ട്, നല്ലൊരു കളറാണ് കിട്ടിയേക്കണത്. പെട്ടെന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഫൗണ്ടേഷൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും കളറ് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ നോക്കി നോക്കി നോക്ക്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയേക്കണത്, സൂപ്പർ എന്ന് പറഞ്ഞു പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുഖക്കുരു വന്ന പാടുകൾ കുഴികളൊക്കെ മാറണതിൻ്റെ ഒപ്പം മുഖത്തിന് നല്ല കളറും കൂടിയും കൊണ്ടുവരാൻ നിങ്ങൾ ഈ പാക്ക് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. എന്താ പറയുക, കുഴികളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ അത് മാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബൈ. ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണേ. ഓക്കെ, ബൈ.